ഹലോ, ഇത് ജ്യോതിരാജ് സാറാണോ? അതെ. സാറിന്റെ വണ്ടിയായിരുന്നോ KL01801201? അതെ സാറേ, അത് ഷോറൂമിൽ നിന്ന് വാങ്ങിയത് ഞാനാണേ. ഷോറൂമിൽ നിന്ന് വാങ്ങിയത്? ഓണറിന്റെ നെയിം ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നോ? ഇല്ല, ഞാനിപ്പോ ഒരാഴ്ചയായുള്ളൂ. നെയിം ചേഞ്ച് ആയിട്ടില്ല, ഇപ്പോഴും സാറിന്റെ പേരിൽ തന്നെയാണ് വണ്ടിയുള്ളത്. ആയിരിക്കണം, എനിക്കറിയില്ല. കാര്യം അവർ ചെയ്തോളാന്ന് പറഞ്ഞത്. ഞാനെന്താ അത് അന്വേഷിക്കേണ്ട കാര്യമില്ല. അവർ ചെയ്തോളാന്ന് പറഞ്ഞിട്ടല്ലോ ഇവിടെ കൊടുത്തത്. അല്ല സാറേ, ഇപ്പോൾ ഒരു പ്രശ്നമുണ്ട് സാറേ. ഞാനാണെങ്കിൽ ആ വണ്ടി കൊണ്ട് ഒരു ചെറിയ വണ്ടിയിൽ തട്ടിയായിരുന്നു. അവർ വലിയ നഷ്ടപരിഹാരമാണ് ചോദിക്കുന്നത്. അപ്പോൾ സാറിനായിരിക്കും നോട്ടീസോ എന്തെങ്കിലും വരുന്നത്. ഭയങ്കര പ്രശ്നമാണ്. ആ വണ്ടി ഓടിച്ച ആള് കുറച്ച് ടെററാണ്. ഹലോ സാറേ, എനിക്കൊരു ഹെൽപ്പ് ചെയ്യോ സാറേ? ഞാൻ ആ ഓണറിന്റെ കയ്യിലൊന്ന് ഫോൺ കൊടുക്കാം സാറേ. ഹലോ, നമസ്കാരം. ഈ വണ്ടിയുടെ ഓണർ ഈ സ്ത്രീ അല്ലെന്ന് പറയുന്നു. ഞാന് ഇത് എക്സ്ചേഞ്ച് ചെയ്ത് ഇവര് കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് അതവിടെ കൊടുത്തത്. ഓഹോ, പുതിയ വണ്ടി എന്തെങ്കിലും എടുക്കാൻ വേണ്ടിട്ടായിരുന്നോ? പുതിയ വണ്ടി ഞാൻ അവിടെ എടുത്തു. പുതിയ വണ്ടി എടുത്തു, പഴയത് അവിടെ കൊടുത്തു. ഞാനും പുതിയ വണ്ടി എടുത്തതാണ്. അപ്പൊ എടുത്ത് നമ്മൾ ഷോറൂമിൽ നിന്ന് ഇറക്കി, അറിയാലോ നമുക്ക് ആദ്യത്തെ ഒരാഴ്ച എന്ന് പറഞ്ഞാൽ നമുക്കൊരു വലിയ സംഭവമല്ലേ. അപ്പൊ അങ്ങനെ ഒരു സംഭവമായിട്ട് ഞാനിങ്ങനെ ഓടിച്ചോണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഇവരുടെ വണ്ടി വന്ന് തട്ടിയത്. അപ്പം നമ്മളൊരു നമുക്ക് അറിയാലോ, ഒരു തുടക്കം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് വലിയ വിഷമമല്ലേ. അത് ശരിയാ. ഞാനേ അവിടെ കൊടുക്കാനുള്ള കാര്യത്തിൽ അല്ലെങ്കിൽ നമ്മളെ ഈ മറ്റേ വാട്സപ്പൊക്കെ ഇട്ട് വിൽക്കാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നം വിചാരിച്ചിട്ടാണ്. കാര്യം ഇത് അവിടെ കൊടുത്തു കഴിഞ്ഞാൽ അവരത് കൈകാര്യം ചെയ്തോളൂല്ലോ. ഞാൻ അവിടെ കൊടുത്തു. ആണോ? ഇവര് വണ്ടി ഏതാണെന്നല്ലോ പറഞ്ഞായിരുന്നു അവര്. സാറിന് എങ്ങനെയാ, നല്ല സാമ്പത്തിക ശേഷിയൊക്കെ ഉണ്ടോ? ഹലോ, സാറിന് എങ്ങനെയാ, നല്ല സാമ്പത്തിക ശേഷി ഉണ്ടോ? എന്താ നിങ്ങൾ പറയുന്നത് സാറേ? വണ്ടി കൊണ്ട് ഇടിച്ചിട്ട് അതൊന്നും എന്നോട് അങ്ങനെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. എനിക്ക് ഒട്ടും ഇല്ല സാറേ. ഇത് വണ്ടി ഏതാണെന്നറിയോ? ഇങ്ങനെയൊക്കെ എനിക്കത് ഞാൻ എന്താ ചെയ്യേണ്ടത്? സാമ്പത്തിക ശേഷി ഉണ്ടോന്ന് ചോദിച്ചാൽ നിങ്ങൾ എന്താ പറയുന്നത്? എന്തെങ്കിലും ഒന്ന് ചെയ്യോ സാറേ? ഞാൻ ഈ ബെൻസിനെ എങ്ങനെ ശരിയാക്കും? ഞാൻ എന്താ ചെയ്യുന്നത്? എന്റെ കൈയൊക്കെ മുറിഞ്ഞു സാറേ. എനിക്ക് ഇനി ജോലിക്ക് പോകാൻ പറ്റൂല 10 ദിവസം. ഇതെന്ത് പാട്? ഞാനിതെന്തോ വലിയ കുറ്റം ചെയ്തല്ലോ നിങ്ങൾ പറയുന്നത്. സാറേ, എനിക്ക് കടമായിട്ടെങ്കിലും കുറച്ച് പൈസ തരാൻ പറ്റുമോ സാറേ? ഇല്ല, എന്റെ കൊള്ളാം. സാറിന് എന്താ ജോലി? എന്താ ജോലി? എന്റെ പൈസ ഒന്നും ഇല്ല അങ്ങനെ തരാന്. സാറിന്റെ സ്ഥാപനത്തിന് എന്നെ ജോലിക്ക് കയറ്റാൻ പറ്റുമോ? നിങ്ങൾ എന്തോ പറയുന്നത്? സാർ പൊന്നുപോലെ കൊണ്ട് നടന്ന വണ്ടിയല്ലേ സാറേ ഒരാഴ്ച മുമ്പ് വരെ? അതാണ് ഇതാ ഒടിഞ്ഞു കിടക്കുന്നത്. അതിപ്പോ ഞാനിപ്പോ എന്താ ചെയ്യണ്ടേ? ആ വണ്ടിയുടെ ഒരു അവസ്ഥ ഒന്ന് കണ്ടു നോക്ക് സാറേ, അപ്പൊ മനസ്സിലാവും. ഇനി കാണേണ്ട കാര്യമില്ല. ഞാൻ അവിടെ കൊടുത്ത വണ്ടിയാണ്. ഞാൻ എന്താ കാണുന്നത്? സാർ പിണങ്ങല്ലേ സാറേ? പിണങ്ങല്ലേന്നോ? നിങ്ങൾ വണ്ടി വാങ്ങിച്ചത് നിങ്ങൾ കൊണ്ടിടിച്ചിട്ട് ഞാനിപ്പോ എന്താ ചെയ്യണ്ടേ? ഞാൻ വലിയ ബുദ്ധിമുട്ടിലാണ് സാർ. അതുകൊണ്ടാണ് സാർ എന്റെ ബുദ്ധിമുട്ട് സാർ മനസ്സിലാക്കും. എനിക്ക് നിങ്ങൾ അവിടെ വാങ്ങിച്ച ആളിനോട് പറയൂ എന്താണെന്ന് വെച്ചാൽ. സാറേ, എന്തായാലും സാറിന്റെ പേരിലേ വരുള്ളൂ നോട്ടീസ്. ഇങ്ങനെ കേസ് കൊടുക്കാൻ പോയി. ഹലോ, ലക്ഷ്മി ഹരിദാസ് ആണോ? ലക്ഷ്മി, ഇത് റെഡ് FM റേഡിയോ എന്നാണേ. ഹസ്ബൻഡിനെ ഞങ്ങൾ വിളിച്ചായിരുന്നു. പറ്റിക്കൽ കുറച്ച് കൂടിപ്പോയോന്നൊരു സംശയം. പുള്ളി ഇപ്പൊ നമ്മൾ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല, ഫുൾ ബിസി. ആ വണ്ടി ഞാനിപ്പോൾ ഒരു ആക്സിഡന്റ് ആക്കി. സാറിന്റെ പേരിലല്ലേ വണ്ടി? ആ നഷ്ടപരിഹാരം സാറ് കൊടുക്കാവോ എന്നാ ചോദിച്ചത്. അത്രേ ചോദിച്ചോളൂ. അപ്പോഴേക്കും പുള്ളി കട്ട് ചെയ്ത് ഒന്ന് വിളിച്ചിട്ട് ഒന്ന് എടുക്കാൻ പറയണേ. അവര് തമ്മിൽ അടിച്ചു പിരിയോ? 98 അല്ല, അവരുടെ നമ്പർ 106. എടാ, എന്തൊരു കിടിലം പറ്റിക്കലാണെന്ന് നോക്കാൻ. ഹലോ ലക്ഷ്മി, എന്തായി? എടുക്കൂലെന്ന് പറഞ്ഞോ? അയ്യോടാ, കഷ്ടമാണോ ദേഷ്യമാണോ എന്താണ് അവസ്ഥ? എന്താണോ അറിയില്ല. ഞാൻ അറിയില്ല. പുള്ളി ഭയങ്കര ജോലിയിലാണ്. ലാൻഡ് നമ്പർ വെച്ചിട്ട് ഈ സമയം കൊണ്ട് പുള്ളി ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തു. അത്രേ ഉള്ളൂ. സെർച്ച് ചെയ്തിട്ടുണ്ട്. എഞ്ചിനീയർഡാ, ബുദ്ധിടാ, ശരി. അതെ, ഞങ്ങൾക്കൊരു സോറി പറയാനുള്ള അവസരമെങ്കിലും തന്നൂടെ? എന്നാ ഞാൻ അങ്ങനെ പറയാം. ഒന്ന് വിളിച്ചു നോക്ക്. ഞാൻ പറയാം, നിങ്ങളൊരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് ഒന്നിട്ട് വിളിച്ചു നോക്ക്. ഹലോ. ഹലോ. ഇത് റെഡ് FMന്റെ ഹലോ മൈ ഡിയർ റോങ് നമ്പറിൽ നിന്ന് വൈഫ് പറഞ്ഞിട്ട് വിളിച്ചതാ. ഞങ്ങളുടെ ഫോൺ എടുക്കില്ലെന്ന് പറഞ്ഞെന്ന് പറഞ്ഞു. കാര്യം വെച്ചാലേ ഞാന് നമ്മുടെ ട്രാൻസ്ഫർ മറ്റേത് വാങ്ങിയില്ല. അതല്ലാതെ വേറെ വഴിയില്ലായിരുന്നു. സാറ് പ്രൊഫസറാണ്, അങ്ങനെ കുറെ കാര്യങ്ങളുണ്ടല്ലോ. അപ്പൊ അത് കാരണം ആ ലെവലിൽ പറ്റിക്കാൻ വേണ്ടിട്ട് വളരെ വിശ്വാസയോഗ്യമായി പറഞ്ഞതാണ്. അങ്ങനെ ഞാന് ഇത് അവിടെ സെന്ററിൽ വിളിച്ചു. അപ്പൊ അവര് വണ്ടി ഇവിടെ ഇരിപ്പുണ്ടെന്ന് പറഞ്ഞു. വണ്ടി ഇവിടെ ഇരിപ്പുണ്ടോ? അയ്യോ, ഞങ്ങൾക്ക് വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു പ്ലാൻ റിപ്പോർട്ടാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. പുതിയ വണ്ടിയുടെ നമ്പർ, പുതിയ വണ്ടിയുടെ കളർ എല്ലാം ഉണ്ട്.
ഡീറ്റെയിൽസില്. സമഗ്രമായ ഒരു പറ്റിക്കൽ റിപ്പോർട്ട് നമുക്ക് വേറെ ആരും തന്നിട്ടില്ല. വൈഫിനെ സമ്മതിക്കണം. ഞാനിത് കേൾക്കുന്നതാണ്, പക്ഷെ നിങ്ങളുടെ സൗണ്ട് ആദ്യം കേട്ടപ്പോൾ എനിക്ക് സംശയം വന്നാലും ഇത് പറഞ്ഞപ്പോ പിന്നെ എന്റെ അതൊന്ന് പോയി. എന്തായാലും വിളിച്ചത് അഞ്ജലി ഉണ്ണിയുമാണേ. ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ അടിപൊളി, പരിചയപ്പെടാൻ കഴിഞ്ഞാൽ ഒരുപാട് സന്തോഷം. ഓക്കെ, ഇത് നിങ്ങള് ഇത് ചെയ്യോ? ചെയ്യും ടെലികാസ്റ്റ് ചെയ്യും, ഉറപ്പായിട്ടും ചെയ്യും. ശരി.